Hi guys, welcome back to my YouTube channel. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചലഞ്ച് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ലേസ് ഈറ്റിംഗ് ചലഞ്ച്. 20 ലേസ് അല്ലടാ, 20 ലേസ് ഉണ്ട്. അപ്പോൾ ആ 20 ലേസ് നമ്മൾ ഏറ്റവും കൂടുതൽ ആരാണ് കഴിക്കുന്നത് എന്നുള്ളതാണ് ചലഞ്ച്. അപ്പം നമുക്ക് ആ ചലഞ്ച് ഒന്ന് ചെയ്ത് നോക്കാം. ജയിക്കുന്ന ആൾക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊന്നും ചെയ്യാണ്ട്. ഇതെൻ്റെ അനിയനാണ്, അവനുമായിട്ടാണ് ചലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളത് ചലഞ്ചിലോട്ട് നടക്കുവാണ്. നമ്മൾ ടൈമർ വെക്കുന്നുണ്ട്. അപ്പോൾ നേരെ ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. ഇവന് 5 പച്ച ലേസ്, 5 ചുവപ്പ് ലേസ്, അങ്ങനെ മൊത്തം 10 ലേസ്. എനിക്കും അതാണ് തന്നെ മൊത്തം 10 ലേസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ടൈമർ ഒന്ന് വെച്ചേക്കാം. ഓക്കെ, ടൈമർ വെച്ചിട്ടുണ്ട്. മുഴുവൻ വാങ്ങിക്കണം. പൊടിയാണത്തില്ല, മുറിയാണത്. പൊടിയാണത്തില്ല, മുറിയാണത്. ഇവൻ കള്ളകളി പൊടിക്കുന്നു. 먹어요. 벌금. 아유. 뭐 거기가 거기가 감사합니다.
ഒരു കവർ പറന്നു പോയിട്ടുണ്ട്, അത് കൂട്ടണം കേട്ടോ. എൻ്റെ കവറാണ്, അങ്ങോട്ട് പറന്നു പോയതാണ്. അതേതാ താഴെ പാടുന്നില്ല. അപ്പോൾ എൻ്റെ അവളിൽ അങ്ങോട്ട് വരാം. പൊട്ടുന്നില്ല, കൈ മൊത്തം എണ്ണയായി. ഇറങ്ങുന്നില്ലെന്ന് ഇപ്പം അത് നോക്കാം. വെള്ളം ഇത് തൊട്ടിട്ടില്ല, റിസ്കിലാണ് കഴിക്കുന്നത്. പറയും മത്തടിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതായപ്പം ജയിക്കാറായി, ഞാൻ ജയിക്കും. നാട്ടിലൊക്കെ എന്തോ ഇങ്ങനെ വേദന എടുക്കുന്നുണ്ട്. നമ്മുടെ നാക്കിലൊക്കെ ഇത് കുത്തിയിരിക്കുമ്പോഴേ നല്ല വേദന ഉണ്ട്. എല്ലാം ഞാൻ പറഞ്ഞാൽ അടിപൊളി വേദന. അത് എരിവും നിൽക്കാതെ എന്തോ ഇത് കൂടെ ഉള്ളു. ഇതിന് ഗുണമുണ്ട്. Oh no! വെല്ലുവിളിച്ച് കാണില്ലേ? വേറെ എന്ത് കാണും കേട്ടോ. ലൈസും നമുക്ക് തൊട്ടൊന്ന് നിർത്തി അതൊന്നും അതാ നമുക്ക് എന്തായാലും ഞാൻ ജയിച്ചു. ഇനി നമുക്ക് കൗണ്ട് ചെയ്യാം. അവൻ്റെ ഇനി 3 പാക്കറ്റും ഒരെണ്ണത്തിന്റെ പകുതിയും വെച്ചോണ്ടിരിപ്പുണ്ട്. അത് കഴിച്ചു. എന്തായാലും നമുക്ക് ഒന്ന് കൗണ്ട് ചെയ്യാം. അത് നിന്റെ തന്നെ ഇട്ടോളൂ. അതെ, ഈ 3 ലൈസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഇരിക്കട്ടെ. അവനെ കൊടുക്കും, അവന് കൊടുക്കും. അതിനൊക്കെ 1 2 3 4
5 6 7 ലൈസ് ആണ് ഇവൻ ഈ ഇരിക്കുന്നവൻ കഴിച്ച് തീർത്തത്. ഏതായാലും 10 മിനിറ്റ് കൊണ്ട് നമ്മള് കഴിച്ചത്. എന്താ എനിക്ക് 10 മിനിറ്റ് വേണ്ടി വന്നില്ല, ഞങ്ങൾ 7 മിനിറ്റ് കഴിച്ചു കഴിഞ്ഞു. 7 മിനിറ്റ് സാധനം നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ലൈസ് അങ്ങ് മാറ്റി ഇങ്ങോട്ട് വെച്ചിട്ട് ഞാൻ കഴിച്ചതിന്റെ ഞാൻ പറഞ്ഞു പോയത്. അപ്പൊ അതിന്റെ എല്ലാം കൗണ്ട് ചെയ്യാം. 1 മാറ്റിയേ 1 2 3 ആ കിടക്കുന്ന എടുത്തുണ്ടല്ലോ 4 5 6 7 8 9 10 അത്ര മിനിറ്റ് കൊണ്ട് 7 ലൈസേ കഴിച്ചിട്ടുള്ളൂ. അപ്പം ജയിച്ചിരിക്കുന്നത് ഞാനാണ്. അപ്പം അവന് എന്തായാലും ഞാൻ പറഞ്ഞായിരുന്നു, അവൻ എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞായിരുന്നു നിനക്ക് ഗിഫ്റ്റ് ഞാൻ തന്നെ തരുന്നുണ്ടെന്ന്. എന്തായാലും പാവം തോറ്റു പോയി. അപ്പൊ അവൻ എന്നോട് നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞത്? ഒറ്റത്തിൽ പറ, അവർ കേട്ടോ. ട്രൈപോഡ് വേണോ നീ ഇരിക്കുന്നവന്? അപ്പൊ എനിക്ക് എന്തായാലും ട്രൈപോഡ് മേടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അവനും പറഞ്ഞു, അവന് വേണോന്ന് പറഞ്ഞു. അവൻ ഈ ഓൺലൈൻ ക്ലാസ്സിന്റെ ഒക്കെ അതിൽ വെച്ചിരുന്ന് പഠിക്കണമെന്ന് അവന്. അപ്പൊ എന്തായാലും ആയിക്കോട്ടെ, എനിക്ക് എന്തായാലും ട്രൈപോഡിന്റെ ആവശ്യമുണ്ട്, അവൻ വേണം. ഇപ്പൊ എന്തായാലും ഞാൻ ജയിച്ചെങ്കിൽ എന്റെ അനിയനല്ലേ, എന്ത് ചെയ്യാണ്. അപ്പം ഒരു ട്രൈപോഡ് നമ്മൾ മേടിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ എന്തായാലും ട്രൈപോഡ് കാണിക്കണം. അപ്പൊ ഓൾറെഡി ഞാൻ ട്രൈപോഡ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരും ജയിക്കുന്നൊക്കെ എത്ര പറഞ്ഞുകൊണ്ട് ട്രൈപോഡ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും സാധനം എന്തായാലും ബുക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ നമ്മൾ ട്രൈപോഡ് കാണിക്കുന്നതായിരിക്കും. അപ്പം അവൻ ഇതെല്ലാം കഴിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ച്, ഞാനൊരു പച്ച വെള്ളം കുടിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈറ്റിംഗ് ചലഞ്ച് വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ്, നല്ല ഫണ്ണി വീഡിയോസ്, നല്ല എന്റർടൈൻമെന്റ് വീഡിയോസ്, അങ്ങനെ നല്ല എനിക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഒക്കെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഇഷ്ടമില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്കാരെ രേഖപ്പെടുത്തുക. അപ്പം അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണാമെന്ന് ശുഭപ്രതീക്ഷ. ഇറ്റ്സ് മീ ശ്രാവൺ.